Hello guys, welcome back to Samantha and our little world. ഇന്ന് നമുക്ക് ബീച്ച് കാണാൻ പോയാലോ? നമ്മൾ ഇന്ന് സീബ് ബീച്ചിലാണ് പോകാൻ പോകുന്നത്. ഞങ്ങൾ ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ബീച്ചിൽ പോയത്. ഹലോ ഫ്രണ്ട്സ്, ബ്യൂട്ടിഫുൾ ആയിരുന്ന ബീച്ചായിരുന്നു. ആ ബീച്ചിൽ ഞങ്ങൾക്ക് കളിക്കാൻ കുറേ തിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും പിന്നെ ചേച്ചിയും കുറേ സ്കേറ്റിംഗ് ചെയ്തു. അവിടെ കുറേ ഹോഴ്സ് ഉണ്ടായിരുന്നു. നല്ല ബീച്ചായിരുന്നു അത്. സംശയം പിന്നെ സ്കേറ്റിംഗ് ചെയ്ത് നല്ല ഇഷ്ടപ്പെട്ടു ആ ബീച്ച്. ഞങ്ങൾ പിന്നെ പാർക്കിലും കളിച്ച് നല്ല സുഖമായിരുന്ന ബീച്ചായിരുന്നു. എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെയും കൂടെ പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പപ്പീസിനെ കണ്ടു. ക്യൂട്ട് പപ്പീസ് അവിടെ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീഡിയോ എല്ലാം ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ബെൽ ബട്ടണും നമുക്ക് മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.